സുവിശേഷ ഗീതികൾ പാടാം യേശുവിൻ സാക്ഷികളാകാൻ. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് ബൈബിൾ ന്യായർ, ഗ്രന്ഥങ്ങളുടെ മാതാവും ആശ്വാസത്തിന്റെയും ജീവന്റെയും സംഭരണശാലയുമാണ് ബൈബിൾ. വിഖ്യാതമായ ഈ വാക്കുകൾ മഹാനായ ജോർജ് ഹെർബർട്ടിൻ്റെതാണ്. എന്താണ് ബൈബിൾ എന്ന പുസ്തകത്തിൻ്റെ സവിശേഷത? ലോകത്തിൽ ആദ്യമായി അച്ചടിക്കപ്പെട്ട പുസ്തകമാണ്, ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെട്ട പുസ്തകവും. അതോടൊപ്പം തന്നെ ബൈബിളാണ് ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗ്രന്ഥവും. എന്നാൽ ഇതിനേക്കാൾ ഉപരി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ബൈബിൾ വിശുദ്ധ ഗ്രന്ഥമാണ് എന്നതാണ്. ഇന്നേ ദിവസം ബൈബിൾ ഞായറിനോടൊപ്പം നമ്മോടൊപ്പം ചേരുന്നു കട്ടിപ്പാറയിലെ കുഞ്ഞു മിഷനറിമാർ. വിശുദ്ധ അംബ്രോസ് പറയുന്നു, വിശുദ്ധ ഗ്രന്ഥം ഒരു പാനപാത്രമാണ്. ആ പാനപാത്രത്തിൽ നിന്നും ക്രിസ്തുവിനെ നാം പാനം ചെയ്യുന്നു. എടുത്തു കുടിക്കുക, ആത്മാവിന്റെ എല്ലാ രോഗങ്ങൾക്കുമുള്ള പ്രതിവിധി വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണപ്പെടുന്നു. രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പറയുന്നു, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെയാണ് സ്വർഗസ്ഥനായ പിതാവ് തന്റെ മക്കളെ അതീവ സ്നേഹത്തോട് ഉറ്റുനോക്കുന്നതും അവരുമായി സംഭാഷണം ചെയ്യുന്നതും എന്ന്. വിശുദ്ധ കൊച്ചിത്രേസി പറയുന്നു, എന്റെ പാവപ്പെട്ട ആത്മാവിന് ആവശ്യമായതെല്ലാം വിശുദ്ധ ഗ്രന്ഥത്തിൽ ഞാൻ കണ്ടെത്തുന്നു. അതിൽ നിന്ന് എപ്പോഴും പ്രകാശകിരണങ്ങളും മറിഞ്ഞിരിക്കുന്നവയും വിശുദ്ധങ്ങളുമായ അർത്ഥങ്ങൾ എനിക്ക് വെളിപ്പെടുന്നു. വിശുദ്ധ ജെറോം പറയുന്നു, ബൈബിളിനെ കുറിച്ചുള്ള അജ്ഞത ക്രിസ്തുവിനെ കുറിച്ചുള്ള അജ്ഞതയാണ്, ദൈവത്തിനെ കുറിച്ചുള്ള അജ്ഞതയെന്ന്. പുൽക്കൊടികൾ വാടിക്കരിയുന്നു, പൂക്കൾ കൊഴിഞ്ഞു വീഴുന്നു, എന്നാൽ ദൈവത്തിന്റെ വചനം നിത്യം നിലകൊള്ളുന്നു. ബൈബിൾ ഒരു കൂട്ടം പുസ്തകങ്ങളുടെ സമാഹാരമാണ്. പഴയ നിയമം എന്നും പുതിയ നിയമം എന്നും ഇവയെ രണ്ടായി നമുക്ക് തിരിക്കാം. പഴയ നിയമത്തിൽ 46 പുസ്തകങ്ങളും പുതിയ നിയമത്തിൽ 27 പുസ്തകങ്ങളുമാണ് ഉള്ളത്. ആദ്യ പുസ്തകമായ ഉൽപ്പത്തി മുതൽ അവസാന പുസ്തകമായ വെളിപാട് വരെ ഓരോ പുസ്തകവും ദൈവനിവേശിതമാണെന്ന് സഭ നമ്മെ പഠിപ്പിക്കുന്നു. അവയിലെ ഓരോ പദവും ഓരോ വാക്യവും ദൈവികമാണെന്ന് നാം വിശ്വസിക്കുന്നു. അതിനാൽ നമ്മുടെ ജീവിതത്തിന് പ്രചോദനമേകുന്ന പ്രകാശ ഗോപുരമാണ് ബൈബിൾ. ബൈബിൾ നമ്മുടെ വിശുദ്ധ ഗ്രന്ഥമാണ്. ദൈവത്തിന്റെ വചനമാണ് അതിലുള്ളത്. ദൈവവചനം ജീവൻ പകരുന്നതാണ്. അതായത് ജീവനുള്ള ദൈവത്തിന്റെ സജീവമായ വചനം അടങ്ങിയിരിക്കുന്നത് ബൈബിളിലാണ്. വിശുദ്ധ പൗലോസ് ലീഗ ഹെബ്രായർക്കാർക്ക് എഴുതിയ ലേഖനത്തിൽ ഇങ്ങനെ പറയുന്നു, ദൈവത്തിന്റെ വചനം സജീവവും ഊർജ്ജസ്വലവുമാണ്. സങ്കീർത്തനായ ദാവീദ് രാജാവ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ആരംഭിച്ചു, അങ്ങയുടെ വചനം എന്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. അതെ, ഇന്ന് നമ്മെ സംബന്ധിച്ച് ഇത് ശരിയാണ്. നമ്മുടെ അനുദിന ജീവിതത്തെ ശരിയായ വിധത്തിൽ നയിക്കുവാൻ ദൈവവചനത്തിന് കഴിയും. അതിനുവേണ്ടി നാം ചെയ്യേണ്ടത് ബൈബിൾ വായിക്കുകയും ധ്യാനിക്കുകയും പഠിക്കുകയുമാണ്. വിശുദ്ധ അംബ്രോസിന്റെ വാക്കുകൾ ശ്രദ്ധേയമാണ്. വിശുദ്ധ ഗ്രന്ഥ പാരായണമാണ് ആത്മാവിന്റെ ജീവൻ. ബൈബിൾ എത്ര മഹത്തമാർന്ന ഗ്രന്ഥം! അത് നാം ഉപയോഗിക്കാതിരുന്നാൽ നമുക്കൊരു ഫലവും ലഭിക്കില്ല. എന്നാൽ അനുദിനം നാം അത് ഉപയോഗപ്പെടുത്തിയാൽ നമ്മുടെ ആത്മീയ ജീവിതത്തിൽ വളരെയേറെ മുന്നേറുവാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ടാണ് ബൈബിളിനെ വഴികാട്ടിയായി കാണുന്നവന് ഒരിക്കലും വഴി തെറ്റുകയില്ലെന്ന് കർദിനാൽ ന്യൂമാൻ ഓർമ്മിപ്പിക്കുന്നത്. ജീവിതത്തിലെ ശരി തെറ്റുകൾ നമുക്ക് വെളിപ്പെടുത്തി തരുന്നതും നന്മയുടെ പാതയിലേക്ക് നമ്മെ നയിക്കുന്നതും ദൈവവചനമാണ്. അത് പഠിക്കാനൊരു ഗ്രന്ഥമല്ല, ജീവിക്കാനൊരു പ്രമാണമാണ്. ശക്തിയുടെ സ്രോതസ്സായ ദൈവവചനം ഭക്തിയോടെ വായിക്കുകയും ധ്യാനിക്കുകയും വചനത്തിൽ ജീവിക്കുകയും ചെയ്യാം. ചെറുപ്പം മുതൽ ബൈബിൾ വായിക്കാൻ തുടങ്ങുക. ദിവസേന അല്പനേരമെങ്കിൽ ബൈബിൾ ഭാഗം ഉണങ്ങാതെ വായിക്കുക. ഇഷ്ടപ്പെട്ട വചനഭാഗങ്ങൾ മനഃപ്പാഠമാക്കുക. വചനങ്ങളെ കുറിച്ച് അല്പസമയം ആലോചിക്കുക. ബൈബിൾ പഠന പരിപാടികളിൽ പങ്കെടുക്കുക തുടങ്ങിയ കഴിയും. വിശുദ്ധ യോഹന്നാൻ 5:24. എന്റെ വചനം കേൾക്കുകയും എന്നെ അയച്ചവനെ വിശ്വസിക്കുകയും ചെയ്യുന്നവൻ മരണത്തിൽ നിന്ന് ജീവനിലേക്ക് കടന്നിരിക്കുന്നു. സമയത്തിന്റെ പൂർണതയിൽ മനുഷ്യരൂപം സ്വീകരിച്ച ആദിയിലെ വചനമാണ് സുവിശേഷം. ഈ വചനം വിതയ്ക്കാനും വിളവെടുക്കുവാനും വിളിക്കപ്പെട്ടവരാണ് ഓരോ ക്രൈസ്തവനും. വിശുദ്ധ പൗലോസ് ലീഹ ഫിലിപ്പർക്ക് എഴുതിയ ലേഖനത്തിൽ പറയുന്നു, ലോകത്തിന് നിങ്ങൾ വെളിച്ചമായി പ്രകാശിക്കട്ടെ, നിങ്ങൾ ജീവന്റെ വചനത്തെ മുറുകെ പിടിക്കുവേ. ഈ ജീവന്റെ വചനത്തെ കണ്ടെത്തി ഏറ്റുപറഞ്ഞ ശിഷ്യപ്രമുഖന്റെ വാക്കുകൾ നമുക്ക് മാർഗദർശമാകട്ടെ. കർത്താവെ, ഞങ്ങൾ ആരുടെ പക്കൽ പോകും?
നിത്യജീവന്റെ വചസ്സുകൾ നിന്റെ പക്കലുണ്ട് എന്ന ശിഷ്യപ്രമുഖന്റെ വാക്കുകൾ നമുക്ക് ഈ മഹാമാരിയുടെ കാലത്ത് മാർഗദീപമാകട്ടെ. വിശുദ്ധ ഗ്രന്ഥമായ ബൈബിൾ വിശുദ്ധമായി കൈകാര്യം ചെയ്യാൻ നമുക്ക് പരിശ്രമിക്കാം. ആദരവോടി കൈകളിൽ എടുക്കുവാനും തുറന്ന് വായിക്കുവാനും നമുക്ക് പരിശ്രമിക്കാം. എല്ലാവർക്കും ബൈബിൾ ഞായറിൻ്റെ ആശംസകൾ നേരുന്നു. അതോടൊപ്പം തന്നെ തിരുക്കുടുംബത്തിൻ്റെ തിരുനാൾ മംഗളങ്ങളും നേരുന്നു. സുവിശേഷ ഗീതികൾ പാടാം, യേശുവിൻ സാക്ഷികളാകാം.